Welcome to His Stories. രണ്ടായിരത്തി പതിനഞ്ചിലെ ആനിമൽ പ്ലാനറ്റ് ചാനലിലെ ഒരു ഡോക്യുമെന്ററി വന്നു. ദി കാനിബാൾ ഇൻ ദി ജംഗിൾ എന്നായിരുന്നു ആ ഡോക്യുമെന്ററിയുടെ പേര്. ഇത് അവർ പറയുന്നത് ശരിക്കുള്ള ഒരു കഥയെ അടിസ്ഥാനമാക്കിയിട്ട്, ശരിക്കും നടന്ന ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയിട്ട് അവർ റീക്രിയേറ്റ് ചെയ്ത ഒരു ഡോക്യുമെന്ററിയാണ് ഇതെന്നാണ്. ശരിക്കുള്ള കഥ 1977 ഇന്തോനേഷ്യയിലെ ഏറ്റവും തെക്ക് ഭാഗത്ത് കിടക്കുന്ന ഐലൻഡായിട്ടുള്ള ഫ്ലോറസ് എന്ന് പറഞ്ഞുള്ള ഒരു ദ്വീപിലാണ് ഈ കഥ നടന്നത് എന്നാണ് ആനിമൽ പ്ലാനറ്റ് പറയുന്നത്. ഇതിലെ മെയിൻ കഥാപാത്രം ഡോക്ടർ തിമോത്തി ഡാരോ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സയന്റിസ്റ്റാണ്. ഈ അമേരിക്കൻ സയന്റിസ്റ്റിന് ഈ ഇന്തോനേഷ്യൻ ദ്വീപിൽ വെച്ചുണ്ടായ ഒരു അനുഭവവും അതിനുശേഷം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ചില നിയമ പ്രശ്നങ്ങളുമാണ് അവർ ഈ ഡോക്യുമെന്ററിയിൽ കൂടെ അവതരിപ്പിക്കുന്നത്. ഈ ഡോക്ടർ തിമോത്തി ഡാരോയ്ക്ക് ഈ ഇന്തോനേഷ്യൻ ഐലൻഡായുള്ള ഫ്ലോറസിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. 1977 അദ്ദേഹം ഈ ഐലൻഡിൽ എത്തുകയും അവിടുത്തെ വംശനാശം വന്നുപോയ ചില പക്ഷികളെ കുറിച്ച്, അവയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ ഫ്ലോറസ് എന്ന് പറഞ്ഞ ഐലൻഡിലെ കുന്നുകളും മലകളും കാടുകളും കീറി ഇറങ്ങുമായിരുന്നു. അപ്പൊ ഈ ഫ്ലോറസ് എന്ന് പറഞ്ഞ ഐലൻഡ് തിരിച്ചും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഇന്തോനേഷ്യൻ ഐലൻഡാണ്. ഏറ്റവും തെക്ക് ഭാഗത്ത് കിടക്കുന്ന ഒരു ഐലൻഡാണ്. വളരെ നൂറ്റാണ്ടുകളായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ജൈവ വൈവിധ്യമുള്ള ഒരു ഐലൻഡാണ്. 3 പ്രധാന ആദിവാസി ഗോത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് 77 ഇദ്ദേഹം ഇവിടെ എത്തുകയും ഈ പറയുന്ന ഗവേഷണങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ കൂടെ വേറെ 2 സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സമയങ്ങളിൽ അദ്ദേഹം വളരെ റിമോട്ടായിട്ടുള്ള ഒരു കാട്ടിൽ അവർ ഗവേഷണങ്ങളും പരിവേഷണങ്ങളും ഒക്കെ നടക്കുന്ന സമയത്ത് അവർ ചെറിയൊരു ഹട്ട്, ഒരു കുടിൽ നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയമായിരുന്നു. ഏറ്റവും അടുത്തുള്ള ഒരു ആദിവാസി സെറ്റിൽമെന്റിലേക്ക് ഇവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂർ നടക്കണം. അപ്പൊ അത്രയ്ക്ക് അകത്തുള്ള ഒരു കാട്ടിലാണ് ഇവർ ഇത് ചെയ്യുന്നത്. ആ സമയത്ത് ഇവരെ മനുഷ്യനെ പോലെ ഇരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവര് ഈ 3 പേരെയും ആക്രമിച്ചു എന്നാണ് ഈ തിമോത്തി പറയുന്നത്. അതായത് ഇദ്ദേഹം കുറച്ച് ദൂരെ പണിയെടുക്കുമായിരുന്നു, ഈ ബാക്കി 2 പേരും കുറച്ച് മാറി ഒരു സ്ഥലത്ത് നിൽക്കുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെ 2 പേരെയും ഈ പറയുന്ന വിചിത്ര രൂപമുള്ള ആളുകൾ വന്നിട്ട് ആക്രമിക്കുന്നു. ഈ വിചിത്ര രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അസാമാന്യ പൊക്കമൊന്നുമില്ല, പൊക്ക കുറവാണ് എന്നാണ് തിമോത്തി പറയുന്നത്. പൊക്കം കുറഞ്ഞ മനുഷ്യ രൂപങ്ങളാണ്, മനുഷ്യരെ പോലാണ് ഇരിക്കുന്നത്. ഇവര് ദേഹത്ത് രോമമുണ്ട്, ഇരുണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവരടുത്ത് വരുമ്പം അല്ലെങ്കിൽ ഇവരുമായിട്ട് ഉള്ള എൻകൗണ്ടറിൽ ഭയങ്കരമായ മണം ഇവരുടെ ദേഹത്തു നിന്ന് വന്നു എന്നൊക്കെയാണ് തിമോത്തി പറയുന്നത്. എന്താണെങ്കിലും അദ്ദേഹം നോക്കുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന്റെ 2 സുഹൃത്തുക്കളെയും ഇവർ അറ്റാക്ക് ചെയ്യുന്നു. കല്ലൊക്കെ വെച്ചിട്ട് എന്തോ ഇവരെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കരമായ മുരൾച്ച ഈ ജീവികളിൽ നിന്ന് വരുന്നു. അദ്ദേഹം ഇവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഇദ്ദേഹത്തിന് തലയ്ക്ക് മാരകമായ പ്രഹരം ഇതിനിടയ്ക്ക് കിട്ടി. എവിടുന്നോ സൈഡിൽ നിന്ന് കണ്ട് വേറൊരു ജീവി ഇദ്ദേഹത്തെ ആക്രമിച്ചു. അങ്ങനെ ഇദ്ദേഹം ബോധം കിട്ടി വീണുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ നിലത്ത് നിന്ന് എണീക്കാൻ ശ്രമിച്ച് ഇദ്ദേഹത്തെ കണ്ടിട്ട് ആ ജീവികൾ ഓടി. പക്ഷേ ഇതേ ഈ സമയം കൊണ്ട് ആ ജീവികൾ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ 2 കൂട്ടുകാരെയും കൊന്നു കഴിഞ്ഞിരുന്നു. ആകെ വരണ്ടുപോയ ഡോക്ടർ തിമോത്തി ഒരു വിധത്തിൽ അവിടുന്ന് ചോര ഒലിപ്പിക്കുന്ന ദേഹവുമായിട്ട് നടന്ന് ഈ തൊട്ടടുത്തുള്ള ആദിവാസി സെറ്റിൽമെന്റിൽ എത്തി. അപ്പൊ അവരോട് ഇദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ കുറച്ച് ജീവികൾ ഇദ്ദേഹത്തെ ആക്രമിച്ചു, കൂട്ടുകാർക്ക് എന്ത് പറ്റി എന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിന് സാരമായ പരിക്കുകളുണ്ട് ഈ ആദിവാസികൾ ഇദ്ദേഹത്തെ കണ്ടെത്തുമ്പോഴേക്ക്. കഥ കേട്ട ആദിവാസികൾ ഈ ഡോക്ടർ തിമോത്തിയോട് പറഞ്ഞു, നിങ്ങളെ ആക്രമിച്ചത് എബു കോഗോ എന്ന് പറയുന്ന ഒരു ട്രൈബാണ്, ഒരു വർഗമാണ്. അങ്ങനെ ഒരു ജാതി മനുഷ്യനെ പോലെ ഇരിക്കുന്ന ഒരു ജീവി, അല്ലെങ്കിൽ ആ ജീവിയുടെ ഒരു കൂട്ടം ഈ കാട്ടിനുള്ളിലുള്ളതാണ്, അവരാണ് നിങ്ങളെ ആക്രമിച്ചിരിക്കുന്നത് എന്ന് ഈ ആദിവാസി വർഗം ഡോക്ടർ തിമോത്തിയോട് പറഞ്ഞു. എന്താണെങ്കിലും ഡോക്ടർ തിമോത്തിക്ക് ഈ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളെല്ലാം കൊടുത്ത ശേഷം ഈ ആദിവാസികൾ ഈ കാട്ടിലേക്ക് ചെല്ലുകയും ഈ ബാക്കിയുള്ള 2 സുഹൃത്തുക്കളുടെ ബോഡി കണ്ടെടുക്കുകയും ചെയ്തു. കാരണം ഇവരെ പകുതി തിന്നിട്ടിരിക്കുകയാണ്, ഇവരുടെ ശരീരത്തിന്റെ പകുതി ഭാഗം ഈ ജീവികൾ തിന്നിട്ടാണ് പോയത്. അപ്പൊ അവര് ഈ ബോഡി കൊണ്ടുവരികയും പിന്നീട് ഈ ഡോക്ടർ തിമോത്തി നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ പറയുകയും ചെയ്തു. പോലീസ് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ആദിവാസി വർഗങ്ങൾ പറയുന്ന രീതിയിലുള്ള എബു കോഗോ എന്ന് പറയുന്ന ജീവി ഒന്നും ഇതിനകത്തില്ല, ഇത് ഡോക്ടർ തിമോത്തി ഉണ്ടാക്കിയ കള്ളത്തരമാണ് ഇങ്ങനെയൊരു സംഭവം നടന്നുള്ളത്. ഡോക്ടർ തിമോത്തിക്ക് ഇങ്ങനെയൊരു ജീവിയെ പറ്റിയിട്ട് നേരത്തെ അറിയാം. അതായത് ആദിവാസി വർഗങ്ങൾ ഇങ്ങനെയൊരു ജീവിയെ പറ്റി പറയുന്നുണ്ടെന്ന് ഡോക്ടർ തിമോത്തിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു ഫേക്ക് കഥ ഉണ്ടാക്കിയതാണ്. ഇദ്ദേഹം തന്നെയാണ് ഈ 2 കൂട്ടത്തിലുള്ള 2 സുഹൃത്തുക്കളെയും കൊല്ലുകയും അവരെ ആഹാരമാക്കുകയും ചെയ്തത് ഇദ്ദേഹം തന്നെയാണ് എന്നാണ് പോലീസ് പറഞ്ഞത്. എന്താണെങ്കിലും പക്ഷി ഗവേഷകനായിരുന്ന ഈ അമേരിക്കൻ സയന്റിസ്റ്റ് ഡോക്ടർ തിമോത്തി പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹത്തെ അവർ ജയിലിലടച്ചു. ഇദ്ദേഹത്തിന് വേറെ മാർഗ്ഗമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ പറയുന്ന ഇമാജിനറി ആയിട്ടുള്ള ജീവികൾ ഉണ്ട് എന്ന് എങ്ങനെ തെളിയിക്കാനാണ്? അപ്പം ഏതെങ്കിലും ഒരു ജീവിയെ ജീവനോടെ വിളിച്ചാലല്ലേ ഇങ്ങനൊരു സാധനം ഉണ്ട് എന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ. അത് തെളിയിക്കപ്പെടുന്ന വരെയും
ഇദ്ദേഹമാണ് കുറ്റക്കാരൻ. കാരണം ഈ പറഞ്ഞ നടന്ന സംഭവത്തിന് ഇദ്ദേഹം അല്ലാതെ വേറൊരു ഐ വിറ്റ്നസ് ഒരു ദൃക്സാക്ഷി ഇല്ല. ഈ ഒരു സംഭവമാണ് ഈ 2015 ഇറങ്ങിയ ഈ ആനിമൽ പ്ലാനറ്റ് ഡോക്യുമെന്ററിയിൽ ഇവർ പറയുന്നത്. ഇനി നമുക്ക് ഈ കഥയിൽ ഇപ്പൊ കടന്നു വന്ന ആ ജീവികൾ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഇന്തോനേഷ്യൻ ഐലൻഡ് ആയിട്ടുള്ള ഫ്ലോറസിലെ മുമ്പ് പറഞ്ഞ മൂന്ന് ആദിവാസി ഗ്രൂപ്പുകൾക്കിടയിലും ഈ പറഞ്ഞൊരു കഥ പണ്ട് മുതൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ പ്രചാരത്തിലുണ്ട്. കാരണം 16-17 നൂറ്റാണ്ടുകളിൽ ഇവിടെ എത്തിയ പോർട്ടുഗീസ് മിഷണറിമാരെ അവരും എഴുതിയിട്ടുണ്ട് ഈ ആദിവാസികൾക്ക് ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി വിശ്വാസമുണ്ട്. പിന്നെ അതിൽ ഒന്ന് രണ്ട് അച്ഛന്മാർ അല്ലെങ്കിൽ പാതിരിമാർ അവരുടെ ഡയറികൾ എഴുതിയിട്ടുണ്ട് അവരെ ഇതുപോലുള്ളൊരു ഗോസ്റ്റ് ട്രൈബിനെ അവിടെ എവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരും എഴുതിയിട്ടുണ്ട്. എന്താണേലും ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 16-17 നൂറ്റാണ്ടുകളിൽ ഈ ഫ്ലോറസ് ഐലൻഡിലെ കാടുകളിൽ ഇങ്ങനെ ഒരു ട്രൈബ് ഉണ്ടായിരുന്നു എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. ആദിവാസികളുടെ അഭിപ്രായത്തിൽ ഇത് ഏതാണ്ട് 1 മീറ്റർ പൊക്കമുള്ള ഒരു വർഗമാണ്. മനുഷ്യനെ പോലെ ഇരിക്കും, ദേഹം മുഴുവൻ രോമമുണ്ട്, മുഖം കണ്ടാൽ ഉറാങ്ങൂട്ടാനെ പോലെയാണ്. അതായത് തികഞ്ഞൊരു മനുഷ്യനുമല്ല ഉറാങ്ങൂട്ടാനുമല്ല, അതിനിടയ്ക്കുള്ളൊരു സാധനം. പക്ഷെ ഇതിന് തീരെ പൊക്കമില്ല, വല്ലാത്ത രീതിയിലുള്ള സ്മെല്ലാണ് ഇവരുടെ ദേഹത്തു നിന്ന് വരുന്നത്. അപ്പൊ ഇവരുടെ സാന്നിധ്യം ഇവർ തിരിച്ചറിയുന്നത് ഈ സ്മെല്ലിൽ നിന്ന് തന്നെയാണ് ഈ ആദിവാസികൾ. ഇവരെ കൊണ്ട് ആദ്യ കാലഘട്ടങ്ങളിലെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഉള്ള ആദിവാസി പ്രമുഖന്മാര് അവരുടെ പിതാക്കന്മാരെന്ന് കേട്ടിട്ടുള്ള അറിവുകളിൽ നിന്ന് പറഞ്ഞു തരുന്നത്. അതായത് ഇങ്ങനെ ഒരു വർഗം അകത്തുണ്ട് എന്നുള്ളത് പുറത്തുള്ള ആദിവാസികൾക്ക് നന്നായിട്ട് അറിയാം. ഇവരെ അവരെ ശല്യപ്പെടുത്തുന്നില്ല, അവർ ഇവരെയും ശല്യപ്പെടുത്തുന്നില്ല. അപ്പൊ ഏകദേശം ഒരു 50-60 ആളുകൾ ഈ ഗ്രൂപ്പിൽ ഈ ട്രൈബിൽ ഉണ്ട് എന്നാണ് ഇവര് പറയുന്നത്, ഈ ആദിവാസികൾ പറയുന്നത്. അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു കാടിനകത്തെ ഭക്ഷണത്തിന്റെ ലഭ്യത നമുക്കറിയാലോ, വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഈ പറയുന്ന ട്രൈബ്സ് ഈ ഗോസ്റ്റ് ട്രൈബ് ഈ വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങി ഇവരുടെ കൃഷിയിടങ്ങളിലൊക്കെ വരികയും ഇവർ കൃഷി ചെയ്യുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളും ഇവർ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പഴങ്ങളും അല്ലാത്ത ഐറ്റംസും ഈ പറയുന്ന ഇറച്ചിയും ഒക്കെ ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോകും. അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ആദിവാസി ഗോത്ര സമൂഹങ്ങൾക്ക് ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് വലിയൊരു പ്രശ്നമായിരുന്നില്ല. കാരണം അവർക്കറിയാം ഇവരുടെ ഈ കാട്ടിനകത്ത് ഒന്ന് രണ്ട് ഗുഹകളിലായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഇവർ താമസിക്കുന്ന ഒരു പ്രധാന ഗുഹ ഇവർക്ക് അറിയുകയും ചെയ്യാം. അപ്പൊ അവിടെയൊക്കെ ഈ ഭക്ഷണത്തിന് ലിമിറ്റുണ്ട്, കിട്ടാനായിട്ട് പ്രയാസമാണെന്നൊക്കെ ഈ ആദിവാസികൾക്ക് അറിയാവുന്നതുകൊണ്ട് അവര് ഇങ്ങനെ വന്ന് മോഷ്ടിക്കുന്നതിന് ഇതിനൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ഒരു ആദിവാസി ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ ആ ഒരു ഗ്രാമത്തില് അവരുടെ ഒരു ചെറിയ ആഘോഷം, ഒരു എന്തോ ഒരു ഉത്സവം പോലെ എന്തോ ഒരു സാധനം നടന്നു ഒരു ദിവസം രാത്രിയില്. അപ്പം ഇത് ഇവിടുത്തെ കൊട്ടും മേളവും ബഹളവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇർലിന്റെ മറവില് ഈ ഗ്രൂപ്പ് എത്തി, ഗോസ്റ്റ് ട്രൈബ് എത്തി. ഈ ഗോസ്റ്റ് ട്രൈബിന്റെ ആളുകള് ഇർലിന്റെ മറവില് ഇവരുടെ ഈ ആഘോഷങ്ങളും പാട്ടും കൂത്തും ഇവരുടെ ഭക്ഷണവും ഒക്കെ നോക്കി കൊതി ഊറി നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഈ ഗ്രാമ മുഖ്യന്മാര് ഇവരെ അകത്തേക്ക് ക്ഷണിച്ചിട്ട് അവരുടെ ഉണ്ടായിരുന്ന ഫുഡ് ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പൊ ഇവര് പറയുന്നത് ഇവര് ഈ ഇതുവരെ ഫുഡ് കണ്ടിട്ടില്ലാത്ത രീതിയിൽ ആക്രാന്തം പിടിച്ചാണ് ഇവർ വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല പാകം ചെയ്ത ആഹാരത്തോട് ഇവർക്ക് യാതൊരു താല്പര്യമില്ല, ഇവരെല്ലാം റോ ഫുഡാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആർത്തി പിടിച്ച് ഇവർ ഈ റോ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇത് കണ്ടിട്ടാണ് ഇവർക്ക് ഈ പേര് ഇട്ടത്, എബു ഗോഗോ. എബു എന്ന് പറഞ്ഞാൽ നല്ല പ്രായമുള്ള വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയെ ഈ ഗോഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തും തിന്നുന്ന ആള്. അപ്പൊ ഈ പേര് ഇവർക്ക് വരാനുള്ള കാരണം ഇവരുടെ ആകെ മൊത്തമുള്ള രൂപം ആണും പെണ്ണും ഒക്കെ ആണെങ്കിലും ഒരു വൃദ്ധയുടെ രൂപമാണ് എല്ലാവർക്കും ഉള്ളത്. ഈ ദേഹം മുഴുവൻ രൂപമൊക്കെ ആയിട്ട് ചുളുങ്ങി. അപ്പൊ ആ ഒരു രീതിയിൽ നടക്കുന്നതുകൊണ്ടാണ് ഇവര് യബു എന്ന് പേരിട്ടത്. ഈ ഗോഗോ എന്ന് പറഞ്ഞ അന്നത്തെ ദിവസം ഇവർ ഇതെല്ലാം കൂടെ വാരി വലിച്ച് കഴിച്ചുകൊണ്ടാണ്. എന്താണെങ്കിലും അന്ന് മുതൽ ഈ ഗ്രൂപ്പിന് അവര് യബു ഗോഗോ എന്ന് പേര് വിളിക്കാൻ തുടങ്ങി. അതിനുശേഷം യബു ഗോഗോകള് ഇവരുടെ ഈ കൃഷിയിടങ്ങളിൽ വരികയും സാധനങ്ങളൊക്കെ മോഷ്ടിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവരതൊന്നും വലിയ കാര്യമൊന്നും ആക്കുന്നില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കെ ഒരു നാള് ഈ ഗ്രാമത്തിലെ ഒരു കർഷകൻ അദ്ദേഹം വെളിയിൽ എവിടെയോ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം നോക്കിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ വീട്ടിനകത്ത് ഈ എബു ഗോവ വർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയും കുഞ്ഞും കയറിയിട്ട് സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് ഓടുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വേട്ടപ്പട്ടികള് ഇവരെ വെറും മൃഗങ്ങളായിട്ടാണല്ലോ കാണുന്നത്. ഇവരെ കണ്ടപ്പോഴേ വേട്ടപ്പട്ടികൾ ഇവരെ ചേസ് ചെയ്തു. അപ്പൊ ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ഈ പറയുന്ന ഈ സ്ത്രീയെ ഓടി അകത്തേക്ക് കാട്ടിനുള്ളിലേക്ക് പോയി. ഈ കുഞ്ഞിനെ ഈ വേട്ടപ്പട്ടികൾ കടിച്ചു കീറുകളായി. ഏതാണ്ട് 2-3 മണിക്കൂറുകൾക്ക് ശേഷം ഈ കുഞ്ഞിനെ തിരക്കിയിട്ട് ഈ വർഗത്തിൽപ്പെട്ട ഏബുഗോഗ വർഗത്തിൽപ്പെട്ട ആ ട്രൈബിൽപ്പെട്ട സ്ത്രീയെ തിരിച്ചു വന്നപ്പോൾ കാണുന്നത് കുഞ്ഞിനെ ഇങ്ങനെ കടിച്ചു പറിച്ചിട്ടിരിക്കുന്നതായിട്ടാണ്. അപ്പൊ ആ സ്ത്രീ അവിടെ കിടന്ന് ഭയങ്കരമായ ബഹളം വെച്ച് അലറി കൂവി എന്നിട്ട് അവരകത്തേക്ക് കയറിപ്പോയി എന്നാണ് ഈ ആദിവാസികളുടെ മിത്തിൽ പറയുന്നത്. എന്താണെങ്കിലും ആ സംഭവം അങ്ങനെ കഴിഞ്ഞു. കുറച്ച് നാളുകൾക്ക് ശേഷം ഇതേ ഗ്രാമത്തിൽ നിന്ന് ഈ ഗ്രാമത്തിലെ ഒരു കൊച്ചുകുട്ടിയെ കാണാതായി. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഗ്രാമവാസികൾ വിചാരിച്ചു മറ്റേ ആ സംഭവത്തിന് പ്രതികാരമായിട്ട് ഈ എബു ഗോഗോകള് ഈ കുട്ടിയെ കൊണ്ടുപോയതാണ് എന്നവർ വിചാരിച്ചു. പക്ഷെ ആ കുട്ടി അവർക്ക് തിരിച്ചു കിട്ടിയില്ല. പക്ഷെ ഈ ഗ്രാമീണര് പ്രതികാരം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അവര് ഒരു ട്രിക്കാണ് ചെയ്തത്. ഇവര് നേരത്തെ ഈ ഗോസ്റ്റ് ട്രൈബിലെ ആളുകളോടുള്ള അനുകമ്പ കാരണം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവർക്ക് മിച്ചമുള്ള ഭക്ഷണമൊക്കെ കാട്ടിക്കൊണ്ട് ഇങ്ങനെ വെറുതെ വെക്കും. അപ്പൊ അവരെടുത്തോണ്ട് പോകും. ഇങ്ങനെ ഇടയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പണി ഈ ഗ്രാമവാസികൾക്കുണ്ട്. ഇവരെന്ത് ചെയ്തു, ഒരു ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഉണങ്ങിയ പനയോലകള് ഇവരെ അടുക്കി അടുക്കി കൊണ്ടുവന്നിട്ട് ഇവരുടെ ഈ ഗുഹ, ഇവർക്കൊരു ഗുഹ അകത്തുണ്ടല്ലോ, ആ ഗുഹയിലാണ് 10-50 ഗുഹകൾ താമസിക്കുന്നത്.
ഈ ഗുഹയുടെ ഫ്രണ്ടിൽ കൊണ്ട് വിരമിച്ചു. എന്നിട്ട് ആംഗ്യം കൊണ്ട് ഇവരെ കാണിച്ചു, ഇത് നിങ്ങൾക്ക് കിടക്കാനുള്ള സാധനമാണ്, ഈ പന പോലെ കിടന്നാൽ മതി എന്നവരെ ആംഗ്യം കൊണ്ട് കാണിച്ചു. അപ്പൊ അത് കണ്ടിട്ട് ഈ യബുഗോകള് പുറത്ത് വന്നിട്ട് ഈ പന ഓലകൾ മുഴുവൻ അകത്തേക്ക് എടുത്തുകൊണ്ട് പോയി. പക്ഷെ ഇവരങ്ങനെ ബുദ്ധി വികസിച്ച ഒരു വർഗ്ഗം ഒന്നുമല്ലല്ലോ. ഇവർ ചെയ്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പനയോലകൾ ദേഹത്ത് ചുരുട്ടിട്ടാണ് കിടന്നത്. അപ്പൊ ഇവർക്ക് തണുപ്പ് ഏക്കത്തില്ല, കിടക്കുകയും ചെയ്യാം. അപ്പൊ ഇത് ഇവർ കിടന്നു എന്ന് ഉറപ്പിച്ച ശേഷം രാത്രിയിൽ ഈ ഗ്രാമീണര് തിരിച്ചു വന്നു. ഇവർ മുഴുവൻ ഉണങ്ങിയ പനയോലക്കകത്താണ് ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്തു, ഈ ഗുഹയ്ക്കകത്തോട്ട് തീ പന്തങ്ങൾ എറിഞ്ഞു. സ്വാഭാവികമായിട്ടും ഉണങ്ങിയ പനയോലകളിൽ പെട്ടെന്ന് തന്നെ തീ പിടിക്കുകയും ഇവര് മുഴുവൻ അതിനകത്ത് വെന്ത് മരിക്കുകയും ചെയ്തു. ഇവർ പറയുന്ന ഗുഹയ്ക്ക് ഒന്ന് രണ്ട് ഔട്ട്ലെറ്റുകൾ വേറെ ഉണ്ടായിരുന്നു, അതെല്ലാം അടച്ച ശേഷമാണ് ഇവർ ഈ മെയിൻ എൻട്രൻസിൽ നിന്നിട്ട് ഇത് ചെയ്തത്. എന്താണെങ്കിലും അവരെ മുഴുവൻ ഇവർ കത്തിച്ചു കളഞ്ഞു. പക്ഷേ ചില ആദിവാസി ഗോത്രക്കാരുടെ ഇതേ കഥയുടെ വേർഷനിൽ രണ്ടുപേര്, അതായത് ഒരു ആണും പെണ്ണും, ഈ പറയുന്ന കൂട്ട കത്തിക്കലിനിടയ്ക്ക് നിന്ന് രക്ഷപ്പെട്ടു. അതായത് അവർ ആ ഗുഹയിൽ ഉണ്ടായിരുന്നില്ല, അവർ ആ സമയത്ത് പുറത്തായിരുന്നു, അതുകൊണ്ട് അവർ മാത്രം രക്ഷപ്പെട്ടു. പക്ഷേ ഈ ഗ്രാമീണരെ പേടിച്ചിട്ട് ഈ ആണും പെണ്ണും കൂടെ മറ്റൊരു ഗുഹ ലക്ഷ്യമാക്കി, ഈ കാട്ടിനകത്ത് അങ്ങ് ഉൾക്കാട്ടിൽ വേറൊരു ഗുഹ, ആ ഗുഹ ലക്ഷ്യമാക്കിയിട്ട് അവർ ഓടിപ്പോയി എന്നാണ് വേറൊരു കൂട്ടം ആദിവാസികളുടെ ലെജൻഡിൽ അവരുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നത്. ഇവര് ഓടിപ്പോയി ആ ഗുഹയുടെ പേര് ലിയാവുവ എന്നാണ്. അതോടെ ഇവരുടെ ശല്യം നിലച്ചു. പിന്നീട് ആരും ഈ എബു ഗൊഗോയെ, ആദ്യപ്പെട്ട ആരെയും ഇവർ കണ്ടിട്ടില്ല. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്നോ നടന്ന കാര്യമായിട്ടാണ് നമ്മുടെ ഈ ആദിവാസി ഗ്രൂപ്പുകൾ പറയുന്നത്. പക്ഷെ അവര് അന്നും ഇന്നും വിശ്വസിക്കുന്നത് എബു ഗൊഗോൾ കാട്ടിൽ എവിടെയോ ഉണ്ട് ഇപ്പോഴും എന്നാണ്, അവിടെ എവിടെയും കണ്ടതായിട്ട് ഇവർ ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ എബു ഗൊഗോളുമായിട്ടുള്ള ഡയറക്ട് എൻകൗണ്ടർ ഈ അടുത്ത കാലത്ത് ആകെ നടന്നത് ഈ 1977 നമ്മുടെ ഡോക്ടർ തിമോത്തിക്ക് ഉണ്ടായ അനുഭവമാണ്. അപ്പം തിമോത്തി ഇങ്ങനൊരു കാര്യം പറഞ്ഞതുകൊണ്ട് ഇവർക്ക് നേരത്തെ എബു ഗൊഗോൾ അറിയാവുന്നത് കൊണ്ടാണ് ആദിവാസികൾക്ക് യാതൊരു സംശയമില്ല ഈ തിമോത്തി പറയുന്നത് ശരിയാണ് എന്നുള്ളത്. പക്ഷെ പോലീസിനും ഗവൺമെന്റിനും സംശയമാണ്, ഈ എബു ഗൊഗോ പുറത്തുള്ള ആളുകളെ സംബന്ധിച്ചുള്ള മിത്താണ്, ആദിവാസികളെ സംബന്ധിച്ച് മാത്രമാണ് ഇതൊരു റിയൽ ആള്. കഥകളും മിത്തുകളും അങ്ങനെ പോകുന്ന ഒരു സമയത്ത് 2003 ഒരു കൂട്ടം പരിവേഷകർ, അവർ ഓസ്ട്രേലിയൻ ഇന്തോനേഷ്യൻ സംയുക്ത പരിവേഷണ സംഘമാണ്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇന്തോനേഷ്യ വരെ ഓസ്ട്രേലിയയിലേക്ക് എങ്ങനെയാണ് ഹ്യൂമൻ മൈഗ്രേഷൻ നടന്നത് അതറിയാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയ, സുലവസി, ഇന്തോനേഷ്യ അങ്ങനെയുള്ള പല ബോർണിയോ പോലുള്ള ദ്വീപുകളിലെല്ലാം ഇവർ പോയിട്ട് റിമോട്ടായിട്ടുള്ള ഗുഹകളിലൊക്കെ പോയിട്ട് അവിടെയുള്ള ഈ പറയുന്ന പുരാവസ്തു സാധനങ്ങളും ഫോസിലുകളൊക്കെ കളക്ട് ചെയ്ത് ഇവർ പഠിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഗവേഷണ സംഘം 2003 നമ്മൾ ഈ പറയുന്ന ഫ്ലോറസ് എന്ന് പറയുന്ന ഐലൻഡിലെത്തി. അവിടെയുള്ള പല ഗുഹകളിലും പരിവേഷണം നടത്തുന്ന കൂട്ടത്തില് അവര് നമ്മളിപ്പോ പറഞ്ഞ ഗുഹ ലിയാവുവ എന്ന് പറയുന്ന ആ ഗുഹയിലും കയറി. അതൊരു വമ്പൻ ഗുഹയാണ്, അതിന് ഒരു രണ്ട് എൻട്രൻസാണ് ഉള്ളത്. അപ്പൊ അതൊരു വലിയൊരു എൻട്രൻസും അതിന്റെ പുറകു ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് ചെറിയൊരു ഔട്ട്ലെറ്റുമാണ് ഈ ഗുഹയ്ക്കുള്ളത്. എന്താണെങ്കിലും അവർ അതിനകത്ത് കയറി പരിവേഷണങ്ങളൊക്കെ നടത്തി. അങ്ങനെ അവര് പരിവേഷണം നടത്തുന്ന കൂട്ടത്തില് ഇതിനകത്തൊരു പ്രത്യേക അടയ്ക്കകത്തു നിന്ന് ഇവർക്ക് ഒരു 3-4 അസ്ഥികൂടങ്ങൾ കിട്ടി. അതില് ഒരെണ്ണം ഫുൾ അസ്ഥികൂടം തന്നെയായിരുന്നു, ഏതാണ്ട് പൂർണ്ണമായിട്ട് കിട്ടുന്ന ഒരു അസ്ഥികൂടം. ബാക്കിയുള്ളതൊക്കെ കാൽമുട്ടിന്റെ ഭാഗവും തലയോടിന്റെ ഭാഗങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഏതാണ്ട് 6-7 പേരുടെ അവശിഷ്ടങ്ങളാണ് അവർക്കൊരു ഏരിയയിൽ നിന്ന് അവർക്ക് കിട്ടിയത്. അപ്പൊ അതില് ആ ഫുള്ളായിട്ടുള്ള അസ്ഥികൂടം അവർ പരിശോധിച്ചപ്പോഴത്തേക്ക് അവർക്കൊരു കാര്യം മനസ്സിലായി, ഇതിന് മാക്സിമം 1 മീറ്ററിൽ കുറച്ച് കൂടുതലേ ഉള്ളൂ പൊക്കം. അപ്പൊ ഇതൊരു കുട്ടിയാവാനാണ് സാധ്യത എന്നാണ് അവർ ആദ്യം കരുതിയത്. അപ്പൊ വിശദമായ പഠനത്തിനൊടുവിൽ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇതൊരു കുട്ടിയല്ല, ഇതൊരു പക്ഷേ കുള്ളനാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വീണ്ടും കുറച്ചുകൂടെ പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് കുട്ടിയുമല്ല, ഇതൊരു കുള്ളനുമല്ല, ഒരു ഡാർഫുമല്ല, ഇത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു സ്ത്രീയാണ്, ഏതാണ്ട് 30 പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അങ്ങനെ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ മനുഷ്യവർഗം കൂടെ നമ്മുടെ ലിസ്റ്റിലേക്ക് കടന്നു വന്നു. അതെ, അതൊരു പ്രത്യേക മനുഷ്യവർഗമായിരുന്നു, ഒരു കുള്ളൻ മനുഷ്യവർഗം, പൊക്കം കുറഞ്ഞ മനുഷ്യവർഗം. അവർക്ക് മാക്സിമം 1 മീറ്റർ അല്ലെങ്കിൽ 1.1-1.2 മീറ്റർ ഉയരവേ അവർക്ക് ഉണ്ടായിരുന്നു. അതായത് 3-7 ഇഞ്ച് അത്രേ ഉയരവേ ഉള്ളൂ പൂർണ്ണ വളർച്ച എത്തിയ ഒരാൾക്ക്. ഈ പറയുന്ന ആ സ്ത്രീയുടെ അസ്ഥി കൂടത്തിന് ഈ പറയുന്ന ഉയരം 1.1 മീറ്റർ ഉയരമാണുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു മനുഷ്യവർഗത്തെ കുറിച്ച് നമ്മൾ നേരത്തെ കേട്ടിട്ടില്ല. അപ്പൊ ഇതെങ്ങനെ ഈ ഫ്ലോറസ് എന്ന് പറഞ്ഞ ഐലൻഡിലെത്തി, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉരുത്തിരിഞ്ഞു എന്നുള്ളതായിരുന്നു പിന്നെ പ്രശ്നം. അപ്പൊ പിന്നീട് പല അനുമാനങ്ങളുണ്ടായി. ഇത് നമ്മൾ മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു സാധനം, ഇൻസുലാർ ഡാർഫിസം. ഒരു ദ്വീപിൽ നമ്മൾ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസോഴ്സുകൾ, ഭക്ഷണം ഒക്കെ കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ജീവികളുടെ വലിപ്പം കുറയും എന്നുള്ള തിയറി, ഇൻസുലാർ ഡ്വാർഫിസം. അപ്പൊ അതാവാനാണ് സാധ്യത എന്ന അവർ കണക്ക് കൂട്ടി. അപ്പം ഇത് ഏത് മനുഷ്യവർഗത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത് എന്നുള്ളതായിരുന്നു പിന്നെ പ്രശ്നം. അപ്പൊ ആധുനിക മനുഷ്യന്റെ മുൻ തലമുറയിലുള്ളവര് ഏതാണ്ട് 50,000 മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവരിൽ നിന്ന് ഏതെങ്കിലും ആണോ ഇവ ഉരുത്തിരിഞ്ഞത് എന്നായിരുന്നു ആദ്യ സംശയം. എന്നാൽ പിന്നീടുള്ള പഠനങ്ങൾ വീണ്ടും തെളിയിച്ചു, ഇത് ആഫ്രിക്കയിൽ നിന്നാണ് ഇവരുടെ ഉത്ഭവം. ഹോമോ ഹാബിലിസ് ആണ് ആഫ്രിക്കയിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുകയും ഈ ദ്വീപില് അകപ്പെട്ടു പോയിട്ട് ഇവര് ഈ പറയുന്ന ഇൻസുലാർ ഡ്വാർഫിസം കാരണം കുള്ളൻ ജനതയായിട്ട് മാറുകയും ചെയ്തത് എന്നൊക്കെയാണ് അങ്ങനെ പല പഠനങ്ങൾ. ഇതൊന്നും പൂർണ്ണമായിട്ട് ഇതുവരെ തെളിയിച്ചിട്ടില്ല. ഹോമോ ഇറക്ടസുമായിട്ടുള്ള ബന്ധം, ഈ പറയുന്ന ഹബിലിസുമായിട്ടുള്ള ബന്ധം ഒന്നും പൂർണ്ണമായിട്ട് തെളിയിച്ചിട്ടില്ല. ഇതെല്ലാം പല അനുമാനങ്ങളാണ് ഇവരെങ്ങനെ ഉണ്ടായി എന്നുള്ളത്. ഇൻസുലാർ ഡാർഫിസം ഒക്കെ, ഇൻസുലാർ ഡാർഫിസിന് മുൻതൂക്കം കിട്ടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതേ ദ്വീപില് നമ്മുടെ ആനയുടെ പൂർവ്വപിതാക്കന്മാരായിട്ടുള്ള ചെഗോഡൻ എന്ന് പറയുന്ന ജീവിയുടെ
അവശിഷ്ടങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിലും ഈ പറയുന്ന രീതിയിലുള്ള വലിപ്പക്കുറവുണ്ടായിരുന്നു. അപ്പൊ അതിനെയും പ്രത്യേക ജാതിയിലാണ് സയന്റിസ്റ്റുകൾ പെടുത്തിയിട്ടുള്ളത്. ആ കാലഘട്ടങ്ങളിൽ ഈ ദ്വീപിൽ നിന്ന് കിട്ടിയ ഒരുമാതിരി ഫോസിലുകൾക്കൊക്കെ വലിപ്പക്കുറവുണ്ട്. അപ്പൊ ഇൻസുലർ ഡാർഫിസ് ഇവരെ എല്ലാം ബാധിച്ചിട്ടുണ്ട് എന്നാണ് സയന്റിസ്റ്റുകൾ അനുമാനിക്കുന്നത്. തന്നെയുമല്ല, ഈ പറയുന്ന ആനയുടെ പൂർവ്വപിതാക്കന്മാരായിട്ടുള്ള ആ ജീവിയുടെ കുഞ്ഞുങ്ങളെയൊക്കെയാണ് ഇവർ വേട്ടയാടിയിരുന്നത് എന്നൊക്കെയാണ് ഇപ്പൊ അനുമാനം. കാരണം അതിനുള്ള ചെറിയ ചെറിയ ആയുധങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. പക്ഷെ ഇവരുടെ ബ്രെയിൻ തീരെ ചെറുതാണ്. എന്താണെങ്കിലും ഇവരെങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു കണ്ടുപിടുത്തം ആളുകൾ പെട്ടെന്ന് തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ എബു ഗോഗോയായിട്ട് കണക്ട് ചെയ്തു. എബു ഗോഗോയ്ക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണോ ഉണ്ടായിരുന്നത് അതൊക്കെ തന്നെയല്ലേ നമ്മളിപ്പോ പറഞ്ഞ ഈ ജീവികൾക്കും ഉള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന മനുഷ്യ വർഗത്തിനും ഉള്ളത്. നമ്മളിപ്പോ പറഞ്ഞ ഈ ഹോമോ ഫ്ലോറൻസീസിന് ചുരുക്കത്തിൽ അല്ലെങ്കിൽ എളുപ്പത്തിൽ പറയുന്ന ഒരു പേര് ഹോബിറ്റ്സ് എന്നാണ്. നമ്മൾ പീറ്റർ ജാക്സന്റെ ഹോബിറ്റ്സ് എന്ന് പറഞ്ഞ ഫിലിം കണ്ടിട്ടുണ്ടാവും, ലോർഡ് ഓഫ് റിംഗ്സും ഹോബിറ്റ്സും ഒക്കെ. അത് അതിനകത്തൊരു സ്പെഷ്യൽ വർഗത്തെ കാണിക്കുന്നുണ്ട്, പൊക്കം കുറഞ്ഞ ഹോബിറ്റുകൾ. അതുപോലെ തന്നെ ഇതിനും പൊക്കക്കുറവായതുകൊണ്ട് ഇതിനെ നമ്മൾ ചുരുക്കത്തിൽ ഹോബിറ്റ് എന്നാണ് വിളിക്കുന്നത്. എന്താണെങ്കിലും ഈ ഫ്ലോറസ് ഐലൻഡിലെ ഈ പറയുന്ന ഹോബിറ്റുകൾ യഥാർത്ഥത്തിൽ ഈ ആദിവാസികൾ പറയുന്ന എബു ഗോഗോകൾ തന്നെയാണോ എന്നാണ് ആളുകൾക്ക് സംശയം. ആദ്യകാല പഠനങ്ങൾ പുറത്തു വന്നപ്പോഴത്തേക്കും അതിൽ രേഖപ്പെടുത്തിയിരുന്നത് ഈ പറയുന്ന ഈ ഹോബിറ്റുകൾ, ഈ മനുഷ്യവർഗം ഏതാണ്ട് 12,000 കൊല്ലം മുമ്പ് വരെയും ഈ ഫ്ലോറസ് ഐലൻഡിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അനുമാനിച്ചു ഈ പറയുന്ന ഈ ഹോമോ ഫ്ലോറൻസീസിനെ തന്നെയാണ് ഈ ആളുകൾ എബു ഗോഗോ എന്ന് വിളിച്ച് ഈ പ്രത്യേക ട്രൈബ് ആണെന്ന് പറയുന്നത്. 12,000 കൊല്ലം മുമ്പ് ഇതുങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് കഴിഞ്ഞും കുറേ വർഷങ്ങളോളം ഇവരിവിടെ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. തന്നെയുമല്ല, ആദിവാസികൾ പറയുന്നത് ഈ പോർച്ചുഗീസുകാർ ഈ ഫ്ലോറസ് ഐലൻഡിൽ എത്തിയ സമയത്തിന് ശേഷമാണ് ഇതുങ്ങളെ കാണാതായത് എന്നാണ് പറയുന്നത്. അതായത് പുറത്തുനിന്ന് പുതിയ രീതിയിലുള്ള കുറേ മനുഷ്യവർഗങ്ങളൊക്കെ കണ്ടപ്പം ഇവർ പേടിക്കുകയും ഇവർ പിന്നീട് ഈ പോർച്ചുഗീസുകാരെ പേടിച്ചിട്ട് പുറത്തേക്ക് വരാതിരിക്കുകയും ചെയ്തു എന്നാണ് ആദിവാസികൾ പറയുന്നത്. അതായത് 1700 കാലഘട്ടം വരെയും ഈ ഗ്രൂപ്പ് വർഗം അകത്തുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ ആദിവാസികൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം നടന്നു. ഈ പറയുന്ന നമ്മൾ മുമ്പ് പറഞ്ഞ ഈ ഹോബിറ്റ് വർഗത്തിന്റെ ഒരു ഫുള്ള് സ്കെൽട്ടൺ കിട്ടിയെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഈ സ്കെൽട്ടൺ ഇന്തോനേഷ്യയിലെ ഒരു മ്യൂസിയത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ഇന്തോനേഷ്യൻ സയന്റിസ്റ്റ് ഈ ടീകു ജേക്കബ് എന്ന് പറയുന്ന ഒരാള് അദ്ദേഹം ആരുടെ അനുമതി കൂടാതെ ഇത് അതിനകത്ത് നിന്ന് എടുത്തുകൊണ്ട് പോവുകയും സ്വന്തമായിട്ട് നിന്ന് പഠിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അധികൃതർ ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം അത് തിരിച്ചുകൊണ്ട് കൊടുത്തപ്പം ഇതിന്റെ പൂർണ്ണ രൂപം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്തോനേഷ്യൻ ഗവൺമെന്റ് ഈ ജേക്കബിനെയാണ് സപ്പോർട്ട് ചെയ്തത്. കാരണം അവിടുത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞനാണ് ഈ ജേക്കബ്. അപ്പൊ അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളാണ് ഈ പറയുന്ന ഹോബിറ്റ് എന്ന് പറയുന്ന വർഗത്തിൽ അവസാന വാക്ക് അതേ വരാവുള്ളൂ എന്നുള്ള ഒരു കേസിൽ ഇന്തോനേഷ്യൻ ഗവൺമെന്റിന് ദുശാഠ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പറയുന്ന ഈ സ്കെൽട്ടന്റെ കുറെ ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയല്ലേ, ജേക്കബ്സിനെ ഇന്തോനേഷ്യൻ ഗവൺമെന്റ് ഒരിക്കലും കുറ്റപ്പെടുത്തിയില്ല. അപ്പൊ അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ പണി കാണിച്ചത്, ഇതിനകത്ത് ചില വിവരങ്ങൾ മൂടി വെക്കാനാണ്, ഈ പറയുന്ന എബു ഗോഗോയായിട്ടുള്ള കണക്ഷൻ കിട്ടാതിരിക്കാനാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തത് എന്നുള്ള ആരോപണമൊക്കെ പിന്നീട് വന്നു. പക്ഷെ ഇതിനൊക്കെ ശേഷം നടത്തിയ വിശദമായ പരിശോധനയിൽ ഈ സയന്റിസ്റ്റുകൾ ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്നത് നമ്മൾ ഈ ഹോബിറ്റ് എന്ന് പറഞ്ഞ ഈ വർഗം, ഈ ഹോമോ ഫ്ലോറൻസീസിസ് ഏതാണ്ട് 50,000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ ഫ്ലോറസ് ഐലൻഡിൽ ജീവിച്ചിരുന്നത്. കാരണം 50,000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ പറയുന്ന ബാക്കി മനുഷ്യവർഗങ്ങൾ ഈ ഫ്ലോറസ് ഐലൻഡിൽ എത്തിയത്. സ്വാഭാവികമായിട്ടും ഇവരെക്കാരും കായിക ശേഷിയൊക്കെ ഉള്ള അവരിങ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ നാള് ഈ രണ്ടു കൂട്ടരും ഈ ദ്വീപിൽ കോ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതിനുശേഷം ഇവര് ഈ ചെറിയ ഗ്രൂപ്പ്, അതാണല്ലോ പ്രകൃതിയുടെ സെലക്ഷൻ, ഈ ചെറിയ ഗ്രൂപ്പ് സ്വാഭാവികമായിട്ടും മറ്റേ ഗ്രൂപ്പിന്റെ ഈ പറയുന്ന മേധാവിത്വത്തില് അത് സപ്രസായി നശിച്ചു പോയി എന്നാണ് സയന്റിസ്റ്റുകൾ ഇപ്പൊ പറയുന്നത്. അതായത് 50,000 കൊല്ലങ്ങൾക്ക് ശേഷം ഫ്ലോറസ് ഐലൻഡില് ഈ പറയുന്ന ഹോബിറ്റുകൾക്ക് യാതൊരു റോളും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. അപ്പൊ ഈ എബു ഗോഗോക്ക് അത് എവിടുന്നാ വന്നത്? ചിലവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇന്തോനേഷ്യൻ ഐലൻഡിലുള്ള സകല ഐലൻഡുകളിലെയും ആദിവാസി ഗോത്രങ്ങളുടെ പാരമ്പര്യ പുരാണങ്ങളില് ഇതുപോലെ ഒരു ഗോസ്റ്റ് ഉണ്ട്. അതായത് ഈ എബു ഗോഗോയുടെ സൈസിലുള്ള ഇതേ രൂപവും പ്രകൃതിയും ഭാവമുള്ള ഒരു ഗോസ്റ്റ് ഉണ്ട്, അതായിരിക്കാം എബു ഗോഗോ എന്ന് ആണ് ചിലവർ പറയുന്നത്. പക്ഷെ ഇതിനെ എതിർക്കുന്നവർ പറയുന്നത് ഒരു ഗോസ്റ്റ് ആണെങ്കിൽ അതിന് വേണ്ട കഴിവുകളൊന്നും ഈ ഫ്ലോറസ് ദ്വീപിലെ ആദിവാസികൾ പറയുന്ന എബു ഗോഗോയ്ക്കില്ല, അത് സാധാരണ ഒരു മനുഷ്യജീവിയായിട്ടാണ് അവർ വർണ്ണിക്കുന്നത്. കുട്ടികളെ തട്ടിക്കൊണ്ട് പോവുകയും ഈ പഴവും മാംസവും ഭക്ഷിക്കുകയും ചെയ്യുന്ന സാധാരണ മനുഷ്യജീവി. അപ്പൊ അതൊരിക്കലും ഗോസ്റ്റ് ആവില്ല. ഉറപ്പായിട്ടും ഈ ഫ്ലോറസ് ഐലൻഡിലുള്ള ആദിവാസി ഗ്രൂപ്പുകളുടെ മുൻ തലമുറയിൽപ്പെട്ട ആളുകൾ ഈ ഹോബിറ്റ് വർഗത്തിൽപ്പെട്ട ഗോസ്റ്റ് ട്രൈബുമായിട്ട് ഡയറക്റ്റ് എൻകൗണ്ടർ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കഥ ഒരിക്കലും ഇങ്ങനെ ഇവിടെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഒരു കൂട്ടര് വാദിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ നമ്മളൊന്ന് ചെകഞ്ഞാല് രസകരമായ മറ്റൊരു വസ്തുതയും കൂടെ നമ്മുടെ മുമ്പിലേക്ക് വരും. അത് നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ഡോക്യുമെന്ററി ആനിമൽ പ്ലാനറ്റ് പിടിച്ച ദി കാനിബാൾ ഇൻ ദി ജംഗിൾ എന്ന് പറയുന്ന 2015
ഈ പറഞ്ഞ തിമോത്തി എന്ന് പറയുന്ന സയന്റിസ്റ്റിന്റെ ഡോക്യുമെന്ററി. തിമോത്തി എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ സയന്റിസ്റ്റേ ജീവിച്ചിരുന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതായത് ആളുകൾ പറയുന്നത് ഇങ്ങനെ ഒരു സയന്റിസ്റ്റ് ഈ ഇന്തോനേഷ്യയിൽ പോയിട്ട് ഇങ്ങനെ ഒരു വിചാരണ നേടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അമേരിക്കൻ പത്രങ്ങളിലും ബാക്കിയുള്ള പത്രങ്ങളിലും ഒക്കെ വലിയ കാര്യമായിട്ട് വരേണ്ടതാണ്. അങ്ങനെ ഒരു സാധനം 1977 കാലഘട്ടങ്ങളിൽ ഒരു സ്ഥലത്തുനിന്നും കിട്ടാനില്ല എന്നാണ് മറുഭാഗം വാദിക്കുന്നത്. അതായത് ആനിമൽ പ്ലാനറ്റ് എബു ഗോഗോ എന്ന് പറയുന്ന ഈ ഒരു ലെജൻഡിനെ ബൂസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഡോക്യുമെന്ററി ഹിറ്റാക്കാൻ വേണ്ടിയിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത ഒരു കഥാപാത്രമാണ് ഈ ഡോക്ടർ തിമോത്തി, അല്ലാതെ അങ്ങനെ ഒരാളുണ്ടായിരുന്നില്ല എന്നാണ് ഒരു കൂട്ടർ ഇപ്പോൾ വാദിക്കുന്നത്. നമ്മൾ ഈ ഡോക്ടർ തിമോത്തിയുടെ കാര്യങ്ങളൊക്കെ ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറെ പേപ്പർ കട്ടിങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകാം അതെല്ലാം ഫേക്കാണ്, പിന്നീട് ഉണ്ടാക്കിയെടുത്തതാണ്. എന്നാൽ ഇന്തോനേഷ്യൻ വെബ്സൈറ്റുകളിൽ പോയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടാണ് അവിടെയുള്ള പല വെബ്സൈറ്റുകളിലും കാണുന്നത്. എന്താണെങ്കിലും നമുക്കിവിടെ ഇരുന്ന് കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഈ സാധനം തിമോത്തി ഉണ്ടായിരുന്നോ, ഇന്തോനേഷ്യയിലെ ജയിലിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നോ എന്നൊന്നും തൽക്കാലം തിരക്കി നോക്കിയിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ഡോക്ടർ തിമോത്തിയുടെ കഥ തെറ്റാണെങ്കിൽ ആനിമൽ പ്ലാനറ്റ് അവരുടെ പ്രശസ്തിക്കും അല്ലെങ്കിൽ ആ ഡോക്യുമെന്ററിയുടെ ഇതിനും വേണ്ടിയിട്ട് അവരുണ്ടാക്കിയ ഒരു ഫേക്ക് കഥ മാത്രമാണ്. അത് ഫേക്ക് ആണെങ്കിൽ ഈ പറയുന്ന എബു ഗോഗോ ഫേക്കാണ് എന്നൊക്കെയാണ് ഇപ്പൊ ആളുകൾ പറയുന്നത്. എബു ഗോഗോ എന്ന് പറയുന്ന ഒരു വർഗം ഈ പറയുന്ന ഫ്ലോറസ് ഐലൻഡിലെ കൊടുങ്കാടുകളിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് അവിടുത്തെ ആദിവാസി വർഗ്ഗങ്ങൾക്കിടയിലുള്ള നിലവിലുള്ള അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒരു പുരാണം അല്ലെങ്കിൽ ഒരു കഥ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. എബു ഗോഗോ തന്നെയാണോ നമ്മുടെ ഈ പറയുന്ന ഹോബിറ്റ് അല്ലെങ്കിൽ ഈ ഹോമോ ഫ്ലോറൻസിസ് എന്നൊന്നും നമുക്കിപ്പം അറിയില്ല. ഈ രണ്ട് കൂട്ടരെയും ആദ്യമേ ലിങ്ക് ചെയ്യാനുള്ള പ്രധാന കാരണം ഹോമോ ഫ്ലോറൻസിസ് ഏകദേശം 12,500 കൊല്ലം മുമ്പാണ് ഇവിടുന്ന് നാമാവശേഷമായത് എന്ന റിപ്പോർട്ടാണ് ആദ്യം വന്നത്. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് കണക്റ്റഡ് ആയത്. എന്നാൽ 50,000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇത് ഇവിടുന്ന് മറിഞ്ഞു പോയതെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ഈ ആദിവാസി ഗോത്രങ്ങൾ പറയുന്ന എബു ഗോഗോ അല്ല നമ്മുടെ ഈ ഹോമോ ഫ്ലോറൻസിസ്. പക്ഷേ ലോകം ഇങ്ങനെയൊക്കെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇന്ന് ഒരു കാര്യം കണ്ടുപിടിക്കും, നാളെ മറ്റൊന്ന് കണ്ടുപിടിക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം കണ്ടുപിടിച്ചത് തെറ്റാണെന്ന് പിന്നീട് നമ്മൾ തന്നെ സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു കാര്യത്തിലും ഒന്നിനും പിടിച്ച് തൂങ്ങാനായിട്ട് ആളുകൾക്ക് പറ്റില്ല. കാരണം ഇന്നത്തെ ശരി നാളെ തെറ്റും, ഇന്നത്തെ തെറ്റ് നാളത്തെ ശരിയുമാകും. ചില കാര്യങ്ങൾ പഠിച്ചു പഠിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ അഭിപ്രായമല്ല പഠിച്ച് പഠിച്ച് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യത്തിൽ ഒരു ഉറപ്പ് ഇപ്പോഴും പറയാനായിട്ട് പറ്റില്ല. അതിന്റെ കാരണം മറ്റൊന്നും കൂടി ഉണ്ട്. നമ്മൾ റീസെന്റ്ലി നമുക്ക് നമ്മുടെ മുമ്പിൽ എത്തിയ മറ്റൊരു മനുഷ്യവർഗം ഡെനിസോവൻ. ഈ ഡെനിസോവൻ എന്ന് പറയുന്ന മനുഷ്യവർഗം നമ്മുടെ സൈബീരിയ, സൗത്ത് ചൈന, ഈ പറയുന്ന ഇന്തോനേഷ്യ ഏരിയയിൽ ഉണ്ടായിരുന്ന ഈ കൂട്ടരുടെ ആദ്യ തെളിവ് നമുക്ക് ലഭിക്കുന്നത് സൈബീരിയയിലെ ഡെനിസോവൻ എന്ന് പറയുന്ന ഗുഹയിൽ നിന്നാണ്. ഈ മനുഷ്യവർഗം ഏകദേശം 14,000 വർഷത്തിന് മുമ്പ് വരെയും നമ്മുടെ ഈ പറയുന്ന ഏഷ്യൻ ഏരിയയിൽ ഉണ്ടായിരുന്നു എന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വംശത്തിൽപ്പെട്ടവരുടെ പിൻതലമുറയിൽപ്പെട്ടവരോ ഇതിന്റെ ഒരു ഉപവിഭാഗമോ എന്തെങ്കിലുമൊക്കെ ആകാം നമ്മുടെ ഈ പറയുന്ന യതി അങ്ങനെയുള്ള മനുഷ്യവർഗങ്ങൾ എന്ന് മറ്റൊരു കൂട്ടർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കാൻ കാരണമുണ്ട്. കാരണം 14,500 വർഷം മുമ്പ് വരെയും ഈ കൂട്ടർ ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ 14,500 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നുള്ളൂ? അതിനുശേഷവും ചിലപ്പോൾ അതിൽ ചില ഗ്രൂപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നീട് വന്ന മനുഷ്യജാതികൾ ആരെങ്കിലുമൊക്കെ ഇതേ കണ്ടിട്ടുണ്ടാവും. അതായിരിക്കും യതിയായിട്ടും ബാക്കി പല ഇപ്പൊ അമേരിക്കയുള്ള ബിഗ് ഫുട്ട് ആയിട്ടും ഒക്കെ ആളുകൾ ഇപ്പൊ പറയുന്നത്. ഇനി ചിലര് പറയുന്നത് ആ വർഗം ഇപ്പോഴും നിലനിൽപ്പുണ്ടോ ഇല്ലയോ നമ്മളെങ്ങനെ അറിയുന്നത്, ശാസ്ത്രമാണ്. ചിലപ്പോൾ നാളെ അതൊക്കെ കണ്ടുപിടിച്ചെന്ന് വരും. പക്ഷെ തെളിവുകൾ ഇല്ലാത്തടത്തോളം കാലം നമുക്കതെല്ലാം വെറും മിത്തുകൾ മാത്രമാണ്. മിത്തുകൾ ശരിയായേക്കാം നാളെ, ചിലപ്പോൾ അത് എന്നും മിത്തുകളായിട്ട് തന്നെ അവശേഷിച്ചെന്ന് വരാം. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കഥയിലെ ഡോക്ടർ തിമോത്തി ഒരു പക്ഷെ മിത്തായിരിക്കാം, ഈ പറയുന്ന എബു ഗോഗോ ഒരു മിത്തായിരിക്കാം, പക്ഷെ ഹോമോ ഫ്ലോറൻസിസ് ഒരു മിത്തല്ല, അത് യഥാർത്ഥമാണ്. ഇതിനു മുമ്പുള്ള ചില വീഡിയോകൾ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചിലവര് ഇൻബോക്സിലൊക്കെ വന്നിട്ട് പേഴ്സണലി ഈ വാട്സപ്പിലൊക്കെ വന്നിട്ട് ചോദിച്ചു, ഈ ബിഗ് ഫുട്ടും യതിയും ഇതൊന്നും ഇല്ലെന്ന് തെളിയിക്കാനായിട്ട് നിങ്ങൾക്ക് എന്നെ ഒരു വാശി. അപ്പം ഞാൻ അങ്ങനെ ഇല്ലെന്ന് തെളിയിക്കാനായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ അത് ഉണ്ടെന്നും അത് ഇല്ലെന്നും തെളിയിക്കേണ്ട ബാധ്യത എനിക്കല്ല, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പഠനം നടത്തുന്ന ആളുകളാണ്. അവരാണത് ഉണ്ടെന്നും ഇല്ലെന്നും തെളിയിക്കേണ്ടത്. ഇന്ത്യൻ ആർമി യതിയുടെ കാൽപാദം കണ്ടു. അപ്പൊ യതിയുടെ കാൽപാദം കണ്ടിട്ട് അത് കാൽപാദമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ശേഷി അത് നമ്മുടെ പട്ടാളക്കാർക്കാണ് ഉള്ളത്, അതൊരു സയന്റിസ്റ്റാണ് ഉള്ളത്. അവരത് വന്ന് കൺഫേം ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കത് യതിയുടെ കാൽപാടാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകൾ പലതും വരും. ഇപ്പൊ കല്ലാന, നമ്മുടെ പ്രശസ്തനായ ഫോട്ടോഗ്രാഫർ സാലി പാലോടാണ് കല്ലാനയുടെ ഫോട്ടോ എടുത്ത് മാധ്യമങ്ങളിൽ കൊടുക്കുകയോ ഒക്കെ ചെയ്തു. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഈ ഫോറസ്റ്റുകാരോ അങ്ങനെ ആരെങ്കിലും അതിന്റെ പുറകെ പോയിട്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇതുപോലെ ആരെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തി ഒരു സയന്റിസ്റ്റ് അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പ് ഇതിനെപ്പറ്റി പ്രബന്ധം എഴുതി പിയർ റിവ്യൂകളൊക്കെ നടത്തിയ ശേഷമാണ് ഒരു കാര്യം സ്ഥിരീകരിക്കുന്നത്. ബോർണിയോ എന്ന് പറഞ്ഞ രാജ്യത്ത് കുള്ളൻ ആനകളുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അഗസ്ത്യ കുളത്തിലും കണ്ടുകൂടെ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഞാൻ കണ്ടു, ഉണ്ടാവാം. ഞാൻ പറഞ്ഞില്ല ഇത് ആരെങ്കിലും ഒന്ന് സ്ഥിരീകരിച്ച്
ഇത് സയൻസ് ജേർണലിൽ വന്ന് പിയർ റിവ്യൂകളൊക്കെ നടത്തിയ ശേഷമല്ല ഇതിനൊരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾക്ക് ഇവർ പറയുന്നതല്ലേ ഇൻഫർമേഷൻ സോഴ്സ്. എവറസ്റ്റാണ് ഏറ്റവും വലിയ കൊടുമുടി എന്ന് ഞാനോ നിങ്ങളോ കയറി നോക്കിയിട്ട് പറഞ്ഞതല്ലല്ലോ. വിശ്വസിക്കാവുന്ന ആളുകൾ, വിശ്വസിക്കാവുന്ന ഗ്രൂപ്പ് ഓഫ് സയന്റിസ്റ്റുകൾ, എഞ്ചിനീയേഴ്സ് അവരളന്ന് തിട്ടപ്പെടുത്തിയ ശേഷം നമ്മളോട് പറയുന്നത് നമ്മൾ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കേസുകളിലെല്ലാം അതുപോലെ സ്ഥിരീകരണങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം വിത്തുകളായിട്ടും അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞ ക്രിപ്റ്റഡുകളൊക്കെ ആയിട്ടും നിലനിന്ന് പോരുന്നത്. അപ്പൊ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഇതിൽ ഏതെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് തെളിയിക്കാനോ ഇല്ലെന്ന് തെളിയിക്കാനോ ഏതെങ്കിലും ഒരു തിയറി പ്രൂവ് ചെയ്യാനോ ഒന്നുമല്ല നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ശ്രമിക്കുന്നത്. ഞാൻ വായിച്ചറിഞ്ഞതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പൊ അത് അതിന് എതിരഭിപ്രായവും അല്ലെങ്കിൽ അനുകൂല അഭിപ്രായവും നിങ്ങൾക്ക് ഉണ്ടാവും. അതെല്ലാം കമന്റുകളിൽ മാന്യമായിട്ട് രേഖപ്പെടുത്താം. നമുക്ക് ഒരു ഡിസ്കഷൻ പോലെ നമുക്കിത് കൊണ്ടുപോകാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുമ്പ് പറഞ്ഞ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് കമന്റുകളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസ് ആണ്. ഇപ്പം അതിൽ ബിഗ് ഫുഡിനെ കണ്ട ആളുകൾ ഉണ്ടെന്ന് പറയുന്നു, കണ്ടിട്ടില്ലാന്ന് ആളുകൾ പറയുന്നു, അങ്ങനെ ഒത്തിരി ഇൻഫർമേഷൻസ് ഇതിന്റെ അടിയിൽ കിടപ്പുണ്ട്. പക്ഷെ എന്നെ പറഞ്ഞ ആള് ഇതുപോലൊരു സ്ഥിരീകരണം കിട്ടാതെ ഇത് വിശ്വസിക്കത്തില്ല. അതായത് നമ്മളിപ്പോ പറഞ്ഞ ഈ കഥയിലെ ഈ ഹോമോ ഫ്ലോറൻസിസിസ് മാത്രമാണ് നമുക്ക് ഉണ്ട് എന്ന് തർപ്പിച്ച് പറയാൻ പറ്റുന്ന സ്ത്രീകളുമുള്ള ഒരു സാധനം. ബാക്കിയുള്ളതൊക്കെ നിലവിൽ മിത്താണ്. നാളെ അത് മാറിക്കൂടായിരിക്കില്ല. മറ്റൊരു സംഭവമായിട്ട് ഞാൻ വീണ്ടും വരാം. നന്ദി.